ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി കീടു സാധനം ടോയ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ ആവശ്യം ഇതേപോലെ സ്കെച്ച് കളറാണ്. ഇനി നമ്മൾ ഈ സ്കെച്ച് കളർ ഇത് മുഴുവനൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മളെ ഇതിൽ നിന്ന് ഒന്ന് മതി. നമുക്ക് ഒരു കളറാണ് എടുക്കുക. ഞാനിവിടെ ഒരു കറുപ്പ് കളറാണ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ അടപ്പ് ഒന്ന് തുറക്കണം. നമ്മൾ അടുപ്പ് തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇത് മൂന്നും രണ്ടും മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഒരു മൂടി മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ചുമ്മാ വെച്ചാൽ മാത്രം പോരാ കേട്ടോ. ഇതിൻ്റെ നടുക്ക് കൊടുത്ത് ഇവിടെ ഒരു ഓട്ടയും കൂടി കൊടുക്കണം. അപ്പോൾ നമ്മളൊരു മുട്ട് സൂചി വെച്ച് അതങ്ങ് ഓട്ടാക്കി കൊടുക്കാം കേട്ടോ. കൃത്യം സെൻറ്ററായിട്ട് ഒരു ഓട്ടം അടിപൊളിയായിട്ട് നമ്മൾ കുത്തി കയറ്റി കൊടുക്കുക. അടിപൊളി നമ്മൾ കുത്തി കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ വളച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യം ഒരു നൂലാണ്. അപ്പോൾ നമുക്ക് മാച്ചായ ഒരു കളർ തന്നെ കിട്ടിയിട്ടുണ്ട്, ബ്ലാക്കും വൈറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ കെട്ടിണ്ട് വെക്കാം. ആദ്യം തന്നെ നമ്മൾ മുട്ട് സൂചി ഇങ്ങനെ ഊരി, എന്നിട്ട് നമ്മൾ അതിൻ്റെ നൂലങ്ങ് എടുത്തിട്ട് ഈ മുട്ട് സൂചിൻ്റെ ഏട്ടത്ത് കൂടെ എടുക്കുക. അത് ഇപ്പോൾ നമ്മളിവിടെ നൈസായിട്ട് ഒന്ന് കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ നേരത്തെ മൂടി എടുത്തുകൊണ്ട് ഇവിടെ കുത്തി കൊടുക്കുക. നമ്മളെ നേരത്തെ തോട്ടയിൽ കൂടെ. ഇനി നമുക്ക് ഈ ഒരു നൂല് നമുക്കിത് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഇത് വെച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ കറക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നൂല് പിടിച്ച് ഒറ്റ പോലെ അപ്പം കാണാം നമ്മളെ ടോയുടെ പ്രത്യേകത. ഗൈസ് ഇപ്പോൾ ഇത് കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ടോയിൻ്റെ പവർ നമുക്ക് നോക്കാം. നമുക്ക് ഈ ആലും ചെത്ത് നോക്കാം. ഗൈസ് ഇത് പോന്നിട്ടുണ്ട്. ആ വെച്ചിട്ട് നമുക്ക് പ്രശ്നം ചെയ്യാം. അപ്പോൾ നമുക്ക് ചെത്തും നോക്കാം. ഗൈസ് ഇതന്നെ അവസ്ഥ. സ്റ്റോളൊന്നും കൂടി ആക്കി നോക്കാം. നമുക്ക് അതിനത്ര പവറൊന്നും കിട്ടുന്നില്ല, എന്നാലും നല്ല അടിപൊളി ടോയ് തന്നെയാണ്. അപ്പോൾ എന്തായാലും വീട്ടിലൊന്നും ഉണ്ടാക്കി കൊടുക്കുക. കുറഞ്ഞ ചിലവേ ഉള്ളൂ. അപ്പോൾ ഗുഡ് ബൈ.